कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा हरे ഹരേ कृष्णा കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം കേട്ടോ. हरे कृष्णा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം ഭഞ്ജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ നമാചാര്യ പാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ സ്കൂളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത ക്ലാസിന്റെ 8ാമത്തെ ദിവസമാണ് ഇന്ന്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ട് ഇരിക്കുക കേട്ടോ. മാതാജി മിനി മാതാജി കുറച്ച് എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്ത് വിട്ടോളൂ കേട്ടോ. ശരി ശരി. ഹരേ കൃഷ്ണ. കേട്ടു മാതാജി കേട്ടു. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് പഠിക്കാൻ പോകുന്നത് പരമപദപ്രാപ്തി എന്ന് പറഞ്ഞിട്ടുള്ള 8ാമത്തെ അധ്യായമാണ്. ഭക്തിയോഗത്തിലെ 2ാമത്തെ ഭക്തിയോഗത്തിന്റെ ആദ്യത്തെ അധ്യായത്തിൽ നമ്മളിപ്പോ എന്താണ് പഠിക്കാൻ പോണേ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഭക്തിയോഗത്തിന്റെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുള്ള സേവനങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ ഏറ്റവും ആദ്യം തന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്നെ പറ്റിയിട്ട് നിനക്ക് പറഞ്ഞു തരാം, നീ കേൾക്കൂ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എന്താണ് അതിനുള്ള കണ്ടീഷൻ പറഞ്ഞത്? അർജുനനോട് ശ്രദ്ധയോടു കൂടിയിട്ട് കേൾക്കണം എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ നമ്മളും എങ്ങനെയാണ് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കേണ്ടത്? ശ്രദ്ധയോടുകൂടി കേൾക്കണം, ഭക്തിയോടുകൂടി കേൾക്കണം. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുള്ളൂ അല്ലെ. അപ്പൊ അതുപോലെ തന്നെ പറഞ്ഞു, നമ്മളുടെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? നമ്മുടെ പഞ്ചഭൂതങ്ങളുണ്ട്, അതുപോലെ തന്നെ എന്താണ് ബുദ്ധി, അഹങ്കാരം, മനസ്സ് എന്നുള്ളതും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറഞ്ഞത്? ഇപ്പൊ ഇതില് മനുഷ്യാനാം സദരം ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് നമ്മൾക്ക് എന്ത് കിട്ടുള്ളൂ? എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ, അത് ഭഗവദ്ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. മനുഷ്യാനാം സഹസ്രേഷു എന്നുള്ള ആ ഒരു ഇത് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറഞ്ഞത്? ഭഗവാൻ എന്ത് പറഞ്ഞു? മത്തപരതരം നാണ്യത് എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഒരു നൂലില് കോർത്ത മാതിരി, അത് മണികൾ കോർത്തിട്ട് ഒരു മാല നമ്മൾ കാണുമ്പോൾ അതിന്റെ മേലത്തെ ആ മണികൾ മാത്രമല്ലേ നമ്മൾ കാണുള്ളൂ. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവൻ നിർത്തിയിട്ടുള്ളത് ഭഗവാനാണ്. അതിന്റെ ഉള്ളിൽ ഇൻവിസിബിൾ ആയിട്ട് നമ്മൾക്ക് കാണാത്ത മാതിരി ഭഗവാന്റെ പ്രസൻസ് എല്ലാത്തിലും ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ. അത് കഴിഞ്ഞ് പിന്നെന്താ പറഞ്ഞത്? പിന്നെന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരെ, 4 തരത്തിലുള്ള ആൾക്കാരെ പറഞ്ഞു അല്ലെ. മായ, അപൃതജന, നരാധമ, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ. മൂഢ,
ആസുര സ്വഭാവമുള്ള ആൾക്കാർ, ഇവർക്കൊന്നും ഭഗവാനെ എന്റെ അടുത്ത് എത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുന്നവരാരൊക്കെയാണ്? ദുഃഖിക്കുന്നവര്, ധനം ആഗ്രഹിക്കുന്നവര്, പിന്നെ ജിജ്ഞാസുക്കള്, അതുപോലെ ജ്ഞാനികള്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അതായത് ഏറ്റവും അവസാനം ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ അചഞ്ചലമായ ഭക്തിയോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിനനുസരിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തികളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മരിക്കുന്ന സമയത്തും നമ്മൾക്ക് ആ ഭഗവാന്റെ ഓർമ്മ നമ്മൾക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവരെ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകും. ഇതാണ് പറഞ്ഞത്. അപ്പൊ ഇനി ഇതിൽ എന്താണ് പറഞ്ഞത്? നമ്മളോട് എന്താ പറഞ്ഞത്? ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോവാം എന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെയാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റുക? അതിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പരമപദപ്രാപ്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മഭാവം എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ അചഞ്ചലമായ, നമ്മൾ ഒരു ദിവസം നമ്മൾ എന്ത് പറയും? ഇന്ന് ഞാൻ ഒരു ദിവസം ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങണമെന്ന് പറഞ്ഞു. നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലായി, അതിന്റെ പ്രാധാന്യം മനസ്സിലായി അല്ലേ? അപ്പൊ അതൊക്കെ മനസ്സിലായി. എന്നിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം നമ്മൾ വിചാരിക്കും ഓക്കെ ഇന്ന് ചെയ്തു, നാളെ എന്താണ് ഭൗതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വീട്ടിലുണ്ടാവും, ഒരുപാട് പണികളുണ്ട്, അല്ലെങ്കിൽ പുറത്തൊന്ന് പോയിട്ട് വരണം. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? ഓക്കെ നാളെ ജപിക്കാം അല്ലേ? അപ്പൊ അതല്ല. അപ്പൊ നമ്മൾ ഇപ്പൊ ഒരു റൗണ്ടാണ് നിങ്ങൾ ജപിക്കാൻ തുടങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത് വിരോധമില്ല, വളരെ നല്ല കാര്യമാണ്, നിങ്ങൾ ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. പക്ഷെ അത് മുടങ്ങാണ്ട് എല്ലാ ദിവസവും ഒരു റൗണ്ടെങ്കിലും നമ്മൾ ജപിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അചഞ്ചലമായ ഭക്തിയോടെ വേണം, അതായത് ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ സത്യത്തിൽ എന്താ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞത്? ഭക്തി എന്ന് പറയുന്നത് ഭഗവാനോടുള്ള സ്നേഹമാണ്. നമ്മൾ സാധാരണ മെറ്റീരിയൽ ആയിട്ടുള്ള സ്നേഹത്തിന് ഭക്തി എന്ന് പറയില്ല അല്ലെ? ഭഗവാനോടുള്ള സ്നേഹം. അപ്പൊ ഒരാളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മൾ ഒരു അമ്മ ഒരു കുട്ടിക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക? ഒരിക്കലും നമ്മൾ ആലോചിക്കില്ല അല്ലെ? നമ്മൾ എത്ര ബുദ്ധിമുട്ടി കഴിഞ്ഞാലും കൊച്ചു കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ്, അമ്മമാരുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അത് ഉണ്ടാക്കി തരണം, ഇതുണ്ടാക്കി തരണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് അവർ കഴിക്കണ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് അല്ലെ? അപ്പൊ അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സന്തോഷത്തോടെ പ്രസാദം ഉണ്ടാക്കി കൊടുക്കും. ഭഗവാൻ അതിനേക്കാളും, ഒരു കുട്ടികൾ എത്ര സന്തോഷത്തോടു കൂടി കഴിക്കുന്നുവോ അതിനേക്കാളും സന്തോഷത്തോടുകൂടിയിട്ടാണ് ഭഗവാൻ നമ്മളുടെ അത് സ്വീകരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ സ്ഥിരമായിട്ടുള്ള ഒരു ഭക്തി, അചഞ്ചലമായിട്ടുള്ള ഒരു ഭക്തിയോട് കൂടി വേണം ഭജിക്കണമെങ്കിൽ. ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മൾ ത്രിഗുണങ്ങളിൽ നിന്ന് മേലേക്ക് പോയിട്ട് വിശുദ്ധ സത്വഗുണത്തിലെത്തിയിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് യോഗ്യനാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിം ഉച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരും എന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പൊ ഇവിടെ അർജുനൻ കുറെ ചോദ്യങ്ങൾ, ഇതിനു മുമ്പത്തെ അധ്യായങ്ങളിലൊക്കെ അർജുനൻ ചോദിച്ചത് എന്താണ്? ഞാൻ യുദ്ധം ചെയ്യണോ വേണ്ടയോ? ഇത് മാത്രമാണ് അർജുനൻ ചോദിച്ചിരുന്നത്. അപ്പൊ അർജുനന് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലായി അല്ലേ? അപ്പൊ അർജുനൻ ഇപ്പൊ എന്താ ചോദിക്കുന്നത്? ഹേ പുരുഷോത്തമ എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷന്മാരിൽ ഉത്തമൻ, അതായത് ഏറ്റവും ഉത്തമനായിട്ടുള്ള പുരുഷൻ എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഭഗവാനേക്കാൾ ഉത്തമനായിട്ട് വേറെ ആരും ഇല്ല. അപ്പൊ അർജുനന് അറിയാം ഭഗവാന്റെ പൊസിഷൻ, ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. എല്ലാം മനസ്സിലാക്കിയിട്ടാണ് അർജുനൻ സംബോധന ചെയ്യുന്നത് എന്തെന്ന്? പുരുഷോത്തമ എന്ന് സംബോധന ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് ചോദിക്കുന്നത് എന്താണ് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ ആത്മാവ്. അപ്പൊ ഇതിനു മുമ്പ് രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞൂലേ, നൈനം ചിന്തന്തി ശസ്ത്രാണി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശരീരമെല്ലാം മനസ്സാണെന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു? ആത്മാവിനെ മുറിക്കാൻ സാധിക്കില്ല, തീ കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളം കൊണ്ടോ കാറ്റ് കൊണ്ടോ നശിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു രണ്ടാമത്തെ അധ്യായത്തില്. അപ്പൊ ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ഇപ്പൊ ആത്മാവിനെ കുറിച്ച് ഇത്രയും വിവരങ്ങൾ എന്നോട് പറഞ്ഞു, പക്ഷെ ശരിക്കും ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കുകയാണ്. അതുപോലെ ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഫലങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ എന്താണ്? അപ്പൊ നമ്മള് എന്താണ് റിസൾട്ട് കിട്ടണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ ഉണ്ടല്ലോ, ആ കർമ്മം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? അതുപോലെ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രപഞ്ചത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത് അല്ലെ? അപ്പൊ അതുപോലെ ദേവന്മാരെന്നും പറയപ്പെടുന്നവര്. അപ്പൊ ദേവന്മാരെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? ഇപ്പൊ നമ്മള് വേദങ്ങൾ അനുസരിച്ച് നമ്മൾ പല ദേവതമാരെ നമ്മൾ പൂജിക്കുന്നുണ്ട്. അതെല്ലാം അർജുനൻ അറിയാം അല്ലെ? അപ്പൊ ശിവദേവനെ പൂജിക്കുന്നുണ്ട്, ഗണപതി പൂജിക്കുന്നുണ്ട്, അങ്ങനെ ഓരോ ഇതായിട്ട് നമ്മൾ ദുർഗ നമ്മൾ പൂജിക്കും അല്ലെ? അപ്പൊ ഈ പൂജിക്കുന്നതൊക്കെ എന്നത് ശരിക്കും ആരെയാണ്?
അപ്പൊ നമ്മൾ പൂജിക്കാൻ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവതമാരും സന്തോഷിക്കും, അതുകൊണ്ട് ഭഗവാനെ പൂജിച്ചാൽ തന്നെ എല്ലാമായി നമ്മൾക്ക് ഇപ്പൊ മനസ്സിലാവുന്നത് അല്ലെ. അപ്പൊ ഇതുവരെയും നമുക്ക് അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഈ ദേവന്മാരെന്ന് പറയുന്നത് ആരാണ് യഥാർത്ഥത്തിൽ എന്ന് ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. അതിയജ്ഞകഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. പിന്നെന്താ ചോദിക്കുന്നത്? മധുസൂദന, ഇപ്പൊ സംബോധന മാറി. മധു എന്ന് പറയുന്ന അസുരനെ, രാക്ഷസനെ കൊന്ന കാരണം കൊണ്ടാണ് ഭഗവാന് മധുസൂദന എന്നുള്ള പേര് വരുന്നത്. അപ്പൊ മധുസൂദന എന്താ ചോദിക്കുന്നത്? ആരാണ് യജ്ഞദേവത? ആർക്ക് വേണ്ടിയിട്ടാണ് യജ്ഞം ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ എന്താ പറയുക? യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. അപ്പൊ നമ്മൾക്ക് തരുന്ന ഓരോ കാര്യങ്ങളും, ഗോവർദ്ധന വർദ്ധത്തിനെ പൂജിക്കാൻ പറഞ്ഞു അല്ലേ ഭഗവാൻ? അത് എന്തുകൊണ്ടാണ്? ഗോവർദ്ധന പർവ്വതമാണ് നമ്മൾക്ക് മഴ തരുന്നത്. അപ്പൊ ഇന്ദ്രനെ അല്ല പൂജിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഗോവർദ്ധന പർവ്വതത്തിനെ പൂജിച്ചത്. അപ്പൊ അതിൽ നിന്ന് ഭഗവാൻ എന്താണ് നമ്മളോട് പറയുന്നത്? നമ്മൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്തു തരുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ തിരിച്ച് എന്തെങ്കിലും ചെയ്യണം. കാരണം ഒരു വൺ വേ ആയിരിക്കരുത് എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം നമ്മൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടെങ്കിൽ. അപ്പൊ അതുപോലെ അപ്പൊ ഇപ്പൊ നമ്മൾ എന്താണ്, എല്ലാം നമ്മൾക്ക് തരുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാൻ നമ്മൾ എന്തെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ? അതാണ്. അപ്പൊ ചോദിക്കുകയാണ്, ഈ യജ്ഞദേവത ആർക്കാണ് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? ഇനി ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? അപ്പൊ നമ്മളുടെ ശരീരത്തിൽ എങ്ങനെയാണ് ആ യജ്ഞദേവത ഉള്ളത്? ഇനി ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങനെ എങ്ങനെ അറിയാൻ കഴിയും? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം ഏതാണ്? മരിക്കുന്ന, അപ്പൊ ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? എന്നെ ഭക്തിപൂർവ്വം ഭജിക്കുകയാണെന്നുണ്ടെങ്കിൽ മരണസമയത്ത് എന്നെ ഓർക്കാൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ ഇവിടെ ചോദിക്കുകയാണ്, മരണവേളയിൽ അങ്ങേ എങ്ങനെയാണ് അറിയാൻ കഴിയുക? അത് ചോദിക്കുന്നത് വളരെ ഇതായിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. എന്താ കാരണം? കാരണം മരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു പ്രായമായിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും ശരിക്കും പറഞ്ഞാല്? അവര് നടക്കാൻ പറ്റില്ല, കിടപ്പിലായിരിക്കും. അതുപോലെ തന്നെ നിറയെ പേർക്ക് കഫക്കെട്ടുണ്ടാവും, വാദം, കഫം, ആ ഒരു അവസ്ഥ, ന്യൂമോണിയ, അങ്ങനത്തെ അവസ്ഥകളിലാണ് നിറയെ പേരുണ്ടാവുക, ഒരുപാട് പേരുണ്ടാവുക. അപ്പൊ ഒരു ചുമച്ച് ആ ഒരു ഇതായിട്ടാണ്. അതും കുറെ പേർക്കൊക്കെ ശരിക്കും ആ മരിക്കുന്ന അവസാനത്തെ 2 ദിവസം എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. നമ്മൾ എന്താ പറയാ, ശ്വാസം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ. അത് കണ്ടിട്ടുണ്ടാവും മരിക്കുന്ന ആൾക്കാർക്ക്. അപ്പൊ ആ സമയത്തൊക്കെ ഭഗവാനെ ആലോചിക്കാനായിട്ടൊക്കെ സാധിക്കുമോ? അപ്പൊ അതുകൊണ്ട് അർജുനൻ ചോദിക്കുകയാണ്, അതുപോലെ ചില ആൾക്കാർക്ക് വന്നിട്ട് ബോധം ഉണ്ടാവില്ല, കാരണം ആരും തിരിച്ചറിയുന്ന അവസ്ഥയിൽ ഉണ്ടാവില്ല. എല്ലാവരും തട്ടിക്കഴിഞ്ഞാലും അറിയാത്ത അവസ്ഥയിൽ നിറയെ പേര് നമ്മൾ കാണാല്ലേ മരിക്കുന്ന സമയത്ത്. അപ്പോ ഈ മരണവേളയിൽ അങ്ങേ എങ്ങനെ അറിയാൻ കഴിയും? അതുകൊണ്ടാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഈ മരിക്കുന്ന സമയത്ത് കുറെ ആൾക്കാരൊക്കെ അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ എങ്ങനെയാണ് അങ്ങേ അറിയാൻ കഴിയുക? അപ്പം ഭഗവാൻ എന്താ പറയുന്നത്? മരിക്കുന്ന സമയത്ത് ഭഗവാനെ അറിയുന്നല്ലേ പറഞ്ഞത്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇത് ഉത്തരങ്ങൾ കൊടുക്കുകയാണ് കേട്ടോ. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ്. നോട്ട് ചെയ്ത് വെച്ചോളൂ. എന്താണ് ചോദ്യങ്ങള്? എന്താണ് ബ്രഹ്മം എന്നുള്ളതൊക്കെ ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ അതിന്റെ ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ നിന്ന് അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത്, അപ്പൊ പല സ്ഥലത്ത് ഭഗവത്ഗീതയിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, പല സ്ഥലത്ത് ബ്രഹ്മത്തിന് പല അർത്ഥങ്ങൾ കാണാം. ചിലപ്പോൾ പരമാത്മാവിനെ ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ ജീവാത്മാവിനെ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ ബ്രഹ്മജ്യോതി ഭഗവാന്റെ മേലല്ല അതിനെ ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ ഓരോ ശ്ലോകത്തിന്റെ ഇത് അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം എന്താണെന്ന് നമ്മൾ എടുക്കാനായിട്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജീവാത്മാവിനെയാണ് പറയുന്നത്. അപ്പൊ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ എന്താ അവിനാശി എന്ന് പറയുന്നതാണ് നാശമില്ല. അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ് ഇതിന് ആത്മാവിന് നാശം ഉണ്ടോ? ഇല്ല. നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ ഫുൾ പഠിച്ചത് അതാണ്. എന്താണ് നാശമില്ല, ഒരു ശരീരത്തിൽ നിന്ന് വേറെ ശരീരത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് അത്രയും ഈ ആൾക്കാരെ കൊല്ലുന്നത് കൊണ്ട് നീ വിഷമിക്കേണ്ട അർജുന എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ആ ആത്മാവിന് നാശമില്ല. അതുപോലെ അതീന്ദ്രിയനാണ്, ഇന്ദ്രിയങ്ങൾക്ക് മേലെയാണ്. എന്താ കാരണം? ഭഗവാന്റെ അതേ ഗുണങ്ങളെ ചെറിയ അംശത്തിലുള്ളതാണ് നമ്മളുടെ ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ജീവാത്മാവ് എന്ന് പറയുന്നത് പഞ്ചഭൂത നിർമ്മിതങ്ങളല്ല, അതിനെ നശിപ്പിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അതീന്ദ്രിയനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത മാതിരിയാണുള്ളത് ഈ ആത്മാവ് ഉള്ളത് എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ അതേ ഗുണങ്ങള് ചെറിയ തോതിലുള്ളതാണ്. അത് സച്ചിദാനന്ദ ഇതാണ് ശരിക്കും നമ്മളുടെ ജീവാത്മാവിന്റെ പ്രകൃതി. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി
അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്താണ്? ഇതും ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിന്റെ ഉത്തരാണ് അധ്യാത്മം എന്ന് പറയും അതിന്. കാരണം അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരണത് അല്ലെ. ഇനി ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന്. അപ്പൊ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെങ്ങനെ ഒരു നല്ല ജോലി കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല പൊസിഷനിൽ എത്തണം, അതിനു വേണ്ടിയുള്ള വിദ്യാഭ്യാസം അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ആത്മീയമായ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ഭൗതിക ശരീരത്തിന്റെ വികാസങ്ങൾ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ്. എങ്ങനത്തെ ആഹാരം കഴിക്കണം, അതൊക്കെ വരുമല്ലോ അതില്. അതൊക്കെയാണ് ഈ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ അടുത്ത ഇതെന്താ പറയുന്നത്? അതിഭൂതം ക്ഷരോഭാവ പുരുഷാദി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംവര. ഹേ, ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ഇനി അടുത്ത ക്വസ്റ്റിന്റെ ആൻസർ ആണ് ഇവിടെ പറയുന്നത്. എന്തെന്ന്? ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എന്ന് പറയുന്നുണ്ട് അല്ലെ. അതിന്റെ അർത്ഥം എന്താ? ശരീരം കൈക്കൊണ്ടവരിൽ എന്ന് പറഞ്ഞാല് ജീവഗണങ്ങളിൽ എത്ര ജീവഗണങ്ങളുണ്ട്? 84 ലക്ഷം. ആ 84 ലക്ഷം ജീവഗണങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് ആരാണ്? മനുഷ്യനാണ്. കാരണം എന്താണ്? മനുഷ്യന് മാത്രമാണ് ഭഗവാൻ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള കഴിവുള്ളൂ. ചിന്തിക്കാനുള്ള കഴിവ്, പ്രവർത്തിക്കാനുള്ള കഴിവ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷിമൃഗാദികൾക്കുണ്ടോ? അവരെന്താണ്? അവർ ആ ഒരു ഇൻഡ്യൂഷൻ അനുസരിച്ചല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവരെ കൊണ്ട് അങ്ങ് മിണ്ടാതിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഉള്ളിൽ ഉറപ്പിക്കുകയാണെങ്കിൽ നമ്മൾക്ക് മിണ്ടാതിരിക്കാം അല്ലെ, സൈലന്റ് ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മൃഗങ്ങൾക്ക് അങ്ങനെയൊന്നും സാധിക്കില്ല, അതിനുള്ള കഴിവില്ല. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവും ആർക്കാണുള്ളൂ? മനുഷ്യനാണുള്ളൂ. അപ്പൊ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ അതുകൊണ്ടാണ് ശ്രേഷ്ഠനായവനെ എന്ന് പറയുന്നത് മനുഷ്യരെ. അപ്പൊ എന്താ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയാണ് എന്തെന്ന് പറയുന്നത്? അതിഭൂതം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിക്ക് എന്താണ് പറയുന്നത്? 3 തരത്തിലാണ് അത് വരിക. ഈ പ്രകൃതിയെ പറയുന്നത് അതിഭൂതം. പിന്നെന്താണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. അതിദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ എല്ലാം ഇതിലുള്ള സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ദേവന്മാരുണ്ടല്ലോ. നമ്മൾ സൂര്യദേവൻ, ചന്ദ്രദേവൻ എന്നാണ് സ്ക്രിപ്റ്റേഴ്സിൽ പറയുക. അപ്പോ ആ രൂപങ്ങളെല്ലാം എവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? എല്ലാവരും ഒരുമിച്ച് കാണണമെന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ വിശ്വരൂപത്തിലാണ്. ഇനി 11ാമത്തെ അധ്യായത്തിൽ വരും കേട്ടോ. അപ്പൊ നമുക്ക് വിസ്തരിച്ച് പറയാം. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ ഓരോ അവയവങ്ങളായിട്ടാണ്. ഇപ്പൊ സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ കണ്ണുകളായിട്ട് പറയും. അതിന് ദേവന്മാരൊക്കെ ഓരോ ഭാഗങ്ങളായിട്ടാണ് വരിക. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു വിശ്വരൂപത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? അതിദൈവം. അതെന്ന് പറയുന്നത് ഭീമാകാരാണ്. കാരണം ആകാശത്തിന് മേലെ നിൽക്കുന്ന മാതിരിയാണ്. നമ്മൾക്ക് അറ്റം കാണാൻ പറ്റില്ല. താഴേക്ക് പാതാളത്തിന്റെ താഴേക്കാണ്, ആ അറ്റവും നമ്മൾക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഫുൾ പ്രപഞ്ചത്തിനെ മുഴുവൻ ഒരു രൂപമായി സങ്കല്പിച്ചു നോക്കൂ. ആ ഒരു രൂപമാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. അതിനെയാണ് അതിദൈവം എന്ന് പറയുന്നത്. ഇനി സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അതിയജ്ഞൻ എന്ന് അറിയപ്പെടുന്നു. അത് കഴിഞ്ഞ് ഇനി പരമാത്മ രൂപത്തില് ആ ഭഗവാൻ ഉണ്ടല്ലേ നമ്മളുടെ ഉള്ളില്. അത് എങ്ങനെയാണ്? ചതുർബാഹു രൂപമായിട്ട് പെരുവിരലിന്റെ വലുപ്പത്തില്. അത് ആ കൃഷ്ണനെയാണ് എന്തെന്ന് പറയുന്നത്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ 3 എന്തൊക്കെയാണ്? അതിഭൂതം, പ്രപഞ്ചത്തിനെ പറയുന്നത് അതിഭൂതം. അതുപോലെ തന്നെ സൂര്യനും ചന്ദ്രനും ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ രൂപം. ദേവന്മാരെ എന്താണ് പറയാന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ആയിരുന്നത്. ദേവന്മാരെ ഏതിലാണ് പെടുക എന്നുള്ളത്. അത് അതിദൈവം. ഇനി സകല ശരീരങ്ങളും ഇനി പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? കൃഷ്ണൻ. കൃഷ്ണൻ തന്നെയാണ് ചതുർബാഹുവായിട്ടുള്ളത്. അതാണ് അതിയജ്ഞൻ. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതിനാസ്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ എന്താണ്? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്? അന്ധകാലേച്ച മാമേവ, അന്ധകാലേ മരിക്കുന്ന സമയത്ത്, മാമേവ എന്റെ, സ്മരൺ ഓർമ്മയിൽ, മുക്ത്വ ശരീരം ത്യജിക്കുന്നവർക്ക് എന്താണ്ടാവണത്? യപ്രയാതി സമദ്ഭാവം ഒരു ബുദ്ധിമുട്ടും കൂടാതെ എന്റെ അടുത്തേക്ക് വരാം, എന്നെ പ്രാപിക്കും, എന്റെ ധാമത്തിലേക്ക് എത്തും. നല്ലതാണ് ഭഗവാൻ. ഇത് ഭഗവാന്റെ പ്രോമിസ് ആണ്. ആലോചിച്ച് നോക്കിക്കോളൂ. അപ്പൊ നമ്മൾക്ക് ഭഗവാനാണ് നമ്മൾക്ക് തരുന്ന പ്രോമിസ് ആണ് ഇത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല അല്ലെ. ഭഗവാൻ നമ്മളോട് പറയാണ്, മരണസമയത്ത് നിങ്ങൾ എന്നെ ആലോചിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ അടുത്തേക്ക് വരും എന്നുള്ളത്. അപ്പൊ എന്റെ ഭാവത്തെ ഉടൻ. അപ്പൊ ഇവിടെ നമ്മൾ എന്താ കാണുന്നത്? ഭീഷ്മദേവരെയാണ് കാണുന്നത് അല്ലെ. ഭീഷ്മദേവര് യുദ്ധം കഴിഞ്ഞു. അല്ല യുദ്ധത്തിലെ 10ാം ദിവസമാണ് ഭീഷ്മദേവന് അർജുനന്റെ ശരങ്ങളേറ്റ് താഴെ വീഴുന്നത്. അപ്പൊ മരിക്കുന്നില്ല. ഉത്തരായണം കാത്തു കിടക്കുകയായിരുന്നു അല്ലെ.
അപ്പോ എന്താണ് പറയുന്നത്? അപ്പൊ ഇതിൽ രണ്ട് തരത്തില് ഇതിനെ പറയൂട്ടാ. ഇത് സമയം നോക്കണം പറയുമ്പോ ഓക്കെ. അപ്പൊ ഉത്തരായണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാധാരണ നമ്മൾ എപ്പോഴും പറയുന്ന ഉത്തരായണം കാത്തിട്ടാണ് ഭഗവാൻ ഭീഷ്മർ കടന്നിരുന്നത്. മരിക്കുന്നില്ല, ആ ശരങ്ങളുടെ ശയ്യയിലാണ് കടന്നിരുന്നത് അല്ലെ അർജുനൻ ഉണ്ടാക്കിയത്. അത്രയും വേദനയോട് കൂടിയിട്ടാണ് കടന്നിരുന്നത് ഭീഷ്മര്. അപ്പോ ഭീഷ്മര് പക്ഷെ പരമഹംസരാണ്, വേദനയൊന്നും അറിയില്ല. ഭഗവാന്റെ എന്താണ് ഒരു ശുദ്ധ ഭക്തനാണ് ഭീഷ്മര്. മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മർ എന്ന് പറയുന്നത്. അപ്പൊ ഭീഷ്മര് എന്തുകൊണ്ടാണ് ഉത്തരായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഭഗവാനെ കാത്തു കടന്നു എന്നാണ് അത്രേ അതിന്റെ ഉള്ളിലത്തെ അർത്ഥം. ഉത്തര അയനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉത്തരയുടെ ഗർഭത്തിലേക്ക്, അയനം എന്ന് പറഞ്ഞ യാത്രയാണ്. അപ്പൊ ഉത്തരയുടെ ഗർഭത്തിലേക്ക് യാത്ര ചെയ്ത ഭഗവാന്റെ. അപ്പൊ എപ്പോഴാണ് എന്താണ് അശ്വത്ഥാമാവ് പരീക്ഷിത്ത്, ഉത്തരയുടെ ഗർഭത്തിലെ പരീക്ഷത്തിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പോ ബ്രഹ്മാസ്ത്രം അയക്കുമ്പോ ആണ് ഭഗവാൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരയുടെ ഗർഭത്തിലേക്ക് പോയില്ലേ. അപ്പൊ ആ ഭഗവാനെ കാത്തിട്ടാണ് ഭീഷ്മദേവർ കടന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ കാത്ത് കടന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ കണ്ടുകൊണ്ട് മരിച്ചു കഴിഞ്ഞാല് ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം, അതുകൊണ്ടാണ്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തോടെ, ഭഗവാനെ ആലോചിച്ചുകൊണ്ട് ഇപ്പൊ ഭീഷ്മരെ പോലെ നമ്മൾ ത്യാഗം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് കുരുക്ഷേത്രത്തില് യുദ്ധം ചെയ്ത കൗരവപക്ഷത്തിലുള്ള എല്ലാവർക്കും മോക്ഷം കിട്ടി. കാരണം എന്താണ്? ഭഗവാനെ കണ്ടുകൊണ്ടാണ് അവർ മരിച്ചത് അല്ലെ. അപ്പൊ അത് കാരണം. അപ്പൊ ആ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടുള്ള ശരീരം വെടിഞ്ഞിട്ട് ഭഗവാന്റെ ആ ശരീരം നമ്മൾക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. എന്താണ്? സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ളത്. അതിനുശേഷം നമ്മൾക്ക് ഈ ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പൊ അതുപോലെ പരമപാവനനാണ്, ഏറ്റവും പരിശുദ്ധനാണ് ഭഗവാൻ. ഭഗവാൻ തെറ്റുപറ്റില്ല അല്ലെ. അപ്പൊ ഭഗവാനിൽ ഒരു അശുദ്ധിയും ഇല്ല. അച്യുതനാണ്, അതായത് താഴത്തേക്ക് വീഴാതെ ആണ്. അത്രയും പരിശുദ്ധിയോടുകൂടി ഇരിക്കുന്ന ആ ഭഗവാന്റെ നിരന്തര കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്ന ആൾക്കാര്, ഭക്തരായിട്ടിരിക്കുന്ന ആൾക്കാര്, അത് ശുദ്ധഭക്തിയോടുകൂടി ഇരിക്കുന്ന ആൾക്കാരും എന്താണ്? ഭഗവാന്റെ അതേ ഗുണങ്ങൾ കാണിക്കും എന്നാണ് പറയുന്നത്. അവരും പരിശുദ്ധരായിരിക്കും. അപ്പൊ നമ്മളുടെ ശരീരത്തിലെ നമ്മളുടെ മനസ്സിന്റെ ഉള്ളിലത്തെ എല്ലാ എന്താണ് പാപങ്ങളും തീർന്നു കഴിയുമ്പോൾ മാത്രമാണ്, ആ ശുദ്ധി വരുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഒരു ശുദ്ധ ഭക്തനായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും, ഓർമ്മ വരും. അപ്പൊ ഓർമ്മ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തി പോരാതെ ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ എന്താ പറയുന്നത്? ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ കൂടെ കൃഷ്ണാബോധം പുലർത്തി, അതായത് ഭക്തിയുടെ സേവനം ചെയ്യുന്നില്ല, ഭഗവാനെ പറ്റി ആലോചിക്കാത്ത ഒരാൾക്ക് ആ പവിത്രതയില്ല. കാരണം അവര് ഇതിൽ മുഴുവൻ എന്താണ്? ഹൃദയത്തിൽ മുഴുവൻ എന്താ ഉണ്ടാവുക? ഭൗതിക ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക അല്ലെ. ഭൗതിക ആഗ്രഹങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ നാമം ചൊല്ലി നമ്മളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. അപ്പൊ പവിത്രത ഇല്ലാത്തത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ശുദ്ധത ഇല്ലാത്തത് കൊണ്ട് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അപ്പൊ ആരെയാണ് നമ്മൾ ആലോചിക്കുക? നമ്മളുടെ ഭർത്താവാണെങ്കിൽ ഭർത്താവിനെ ആലോചിക്കും, ഭാര്യയാണെങ്കിൽ ഭാര്യ ആലോചിക്കും, കുട്ടികളെയാണെങ്കിൽ കുട്ടികളുടെ, അല്ലെങ്കിൽ പേരക്കുട്ടികളെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇല്ലാണ്ട് ഈ പെറ്റിനെ, അതായത് നായകളെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നായകളെ ആയിരിക്കും ആലോചിക്കുന്നുണ്ടാവുക ആ സമയത്ത്. അത് ആലോചിക്കണം. അപ്പൊ കൃഷ്ണസ്മരണ ഒരിക്കലും സാധ്യമാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നാണ് ഒരു പ്രഭുജി അതിന്റെ അർത്ഥം പറഞ്ഞു. ഹരേ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സാധാരണ ഹരേ എന്ന് പറഞ്ഞാൽ രാധാദേവിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണ ആണ്. പക്ഷെ ഹരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? രാധാദേവി എന്ന് പറയുന്നത് പ്ലഷർ പൊട്ടൻസി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പരമാനന്ദ ആഹ്ലാദം തരുന്നതാണ്. അപ്പൊ ഈ ഹരേ എന്ന് പറയുന്നത് എന്താണ്? ഹരിക്കുക എന്നാണ്. നമ്മുടെ പാപങ്ങളെ മുഴുവൻ ഹരിച്ചിട്ട് എന്നിലേക്ക് വരൂ എന്ന് കൃഷ്ണൻ പറയുന്നതാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. ആ രീതിയിൽ നമുക്ക് അതിനെ കാണാം. അപ്പൊ ആഹ്ലാദം ലഭിക്കണമെങ്കിൽ എന്തുണ്ടാവണം? രാധാദേവിയുടെ നമ്മൾക്ക് അനുഗ്രഹം ഉണ്ടാവണം. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ. അപ്പൊ രാധാദേവിയാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ക്ഷമിച്ചിട്ട് ഭഗവാനിലേക്ക് അടുപ്പിക്കും എന്ന് പറയും നമ്മൾ ഇതില് സാധാരണ. അപ്പൊ ആ ഹരേ കൃഷ്ണ എന്നുള്ളത്, ഹരേ നമ്മൾ സാധാരണ രാധാദേവിയായിട്ടാണ് പറയുക, കൃഷ്ണനായിട്ടാണ് പറയുക. അപ്പൊ ആ ഹരേ എന്നുള്ളതിന്റെ വേറൊരു മീനിങ് ആണ് പറയുന്നത്, എല്ലാ പാപങ്ങളെയും ഹരിക്കുന്നവൻ, ഇല്ലാത്തവൻ. ഹരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ലാണ്ടാക്കുക അല്ലെ, കുറച്ച് കൊണ്ടുവരിക.
അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം എന്താന്ന് ചെയ്യുക? നമ്മുടെ പാപങ്ങളെ ഇല്ലാണ്ടാക്കും. നമ്മുടെ പാപങ്ങളെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. അപ്പൊ അതിന് നമ്മൾക്ക് എന്ത് ഭാവമാണ് ഉണ്ടാവേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ ഒരു വൃക്ഷത്തിനെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ, ചൈതന്യാമൃതത്തിലെ ഒരു ശ്ലോകമാണ്. തരോരിവ സഹിഷ്ണുന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തരു എന്ന് പറഞ്ഞാല് വൃക്ഷം. അപ്പോ എന്താണ്? തൃണാദപി സുനീചേന തരോരിവ സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി എന്നാണ്. ഹരിയുടെ കീർത്തനം സദാ ചൊല്ലുവാനായിട്ട് എങ്ങനെ ചൊല്ലണം? ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയോട് കൂടിയിട്ട്, എല്ലാം സഹിക്കാനുള്ള ആ ഒരു മനസ്സോട് കൂടിയിട്ട്, പുലിനേക്കാൾ എളിമയോട് കൂടിയിട്ട്, ആരെന്നെ ചവിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അതിനെ അതായത് ആരെന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും അവര് ഭഗവാന്റെ സൃഷ്ടികളാണ്, അവര് അറിവില്ലാണ്ട് പറയുന്നതാണ് എന്നുള്ള രീതിയിൽ അതിനെ കാണാൻ പഠിക്കണം. അതാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ആ ഭാവത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നാമം ചെല്ലണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. കീർത്തനീയ സദാഹരിഹി, എപ്പോഴും ഹരിയുടെ കീർത്തനം ചൊല്ലൂ. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ എന്താ പറയുന്നത്? ആദ്യം നമ്മൾ ഹരേ കൃഷ്ണ, നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്, എനിക്ക് ദേഷ്യം ഭയങ്കര കൂടുതലാണ്, ദേഷ്യം പോണം, ഞാൻ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാമെന്ന് വിചാരിച്ചു എന്നായിരിക്കും ഭൗതിക ആഗ്രഹങ്ങളെ നമ്മൾ വെക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ, അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ച ചെയ്തു, രണ്ടാഴ്ച ചെയ്തിട്ട് നമ്മൾക്ക് ഒരു മാറ്റം തോന്നുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് എന്തെന്ന്, ഞാൻ ഇത്ര ദിവസം ജപിച്ചില്ലേ, അത് നമ്മൾ ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെയല്ല, നമ്മൾക്ക് ക്ഷമ വേണം. കാരണം നമ്മളുടെ പൂർവ്വ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ട് എത്രത്തോളം ഇമ്പ്യൂരിറ്റീസ് നമ്മുടെ മനസ്സിലുണ്ടെന്ന് നമ്മൾക്ക് അറിയില്ല അല്ലെ. ചില ആൾക്കാർ കുറച്ച് പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ചില ആൾക്കാർ നിറയെ പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതൊന്നും നമ്മൾക്ക് ഓർമ്മയില്ലല്ലോ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ. ഈ ജന്മത്തിൽ നമ്മൾ അത്രയും നല്ല ആൾക്കാരായിരിക്കാം. അതുകൊണ്ടാണല്ലോ നമ്മൾക്ക് ഭഗവത്ഗീത പഠിക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ തന്നിട്ടുള്ളത്, ഇത് കേൾക്കാനുള്ള അനുഗ്രഹം തന്നിട്ടുള്ളത്. അപ്പോ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ആദ്യം കുറെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, ഒരു പൊടി പിടിച്ച റൂമിൽ നമ്മൾ ചൂല് കൊണ്ടടിക്കുമ്പോൾ എന്താണ്, പൊടി ആദ്യം മേലേക്ക് വരും. പക്ഷെ ആ പൊടിയെല്ലാം മാറ്റി കഴിഞ്ഞാൽ എന്താണ്, അത്രയും ശുദ്ധമായിരിക്കും അല്ലെ. അതുപോലെ തന്നെയാണ് ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുമ്പോൾ എല്ലാ അനർത്ഥങ്ങളും ഇല്ലാതാവും. അതിന് നമ്മൾ പ്രത്യേകിച്ച് ശ്രമിക്കാതെ തന്നെ നടക്കും. അതുകൊണ്ടാണ് പറയുന്നത്, ആദ്യം കുറച്ച് കഷ്ടങ്ങൾ തോന്നിയാലും നാമജപം തുടരണം. അപ്പൊ എന്താണ്? അപ്പൊ ജീവിതാന്ത്യത്തില് നമ്മൾക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. യം യം വാപീസ്മരൻ പാപം ത്യജത്യന്തേ കളേബരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? മരണവേളയിൽ എന്തിനെയാണോ ആലോചിക്കുന്നത്, ഇപ്പൊ നമ്മളുടെ റിലേഷൻസിനെ കുറിച്ചിട്ടാണോ ഒക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ അതേമാരത്തെ ഒരു ജന്മം. ഇപ്പൊ ഒരു സ്ത്രീ വന്നിട്ട് അവരുടെ ഭർത്താവിനെ കുറിച്ചിട്ടാണ് ആലോചിച്ച് മരിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം ഒരു പുരുഷനായിട്ട് ജനിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ ഒരാള് ഭാര്യയെ കുറിച്ചിട്ടാണെങ്കിൽ ഒരു സ്ത്രീ ആയിട്ട് ജനിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പെറ്റ് ആനിമൽസ്, ചിലപ്പോൾ കുട്ടികളെയൊക്കെ വിദേശത്തുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ഈ നായി ഒക്കെ വളർത്തും അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു മരണസമയത്ത് മേ ബി അടുത്ത നായക്കുട്ടിയാണെങ്കിൽ നായക്കുട്ടി, അയ്യോ ഈ നായക്കുട്ടി എന്റെ കാലം കഴിഞ്ഞ് എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ ആ ഒരു വരിയിലാണ് മരിക്കണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, നായിയായിട്ടാവും നമ്മളുടെ ജന്മം വരുന്നത്. ആലോചിക്കണം. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ മരണസമയത്ത് ആരെയാണോ ആലോചിക്കുന്നത് ആ ഒരു ജന്മമാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ആലോചിച്ചാൽ മാത്രമാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ദേവതമാരെ കുറിച്ചാണ് ആലോചിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരവരുടെ ആ ലോകത്തിലേക്ക് പോകും നമ്മള്. അത് കുറച്ചും കൂടി നല്ലതാണ്. കാരണം ഇവിടത്തെക്കാൾ സുഖമാണ് അവിടെ. പക്ഷെ എന്താ ദോഷം എന്നുണ്ടെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാണ്ടിരിക്കുക എന്നുള്ള ഒരു കണ്ടീഷൻ ഇല്ല അവിടെ. നമ്മൾക്ക് മോക്ഷമില്ല. കാരണം അവരൊക്കെ മരിക്കുന്നവരായതുകൊണ്ട് നമ്മളുടെ പുണ്യങ്ങൾ തീരുമ്പോൾ വീണ്ടും ഈ ഭൂലോകത്തേക്ക് തിരിച്ചു വരണം. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല, ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഈ ജന്മത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? സാത്വിക ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാത്വികമായിട്ടുള്ള, അതായത് ഭഗവാന് നേദിക്കുന്ന മരുന്ന് ഭക്ഷണം കഴിക്കണം. അതുപോലെ ആ ഒരു എന്താണ്, ദേഷ്യം
ക്രോധം അതൊന്നും ഇല്ലാണ്ട്, മറ്റുള്ളവരോടുള്ള അസൂയ ഇല്ലാണ്ട്, അങ്ങനത്തെ ഒരു ജീവിതമാണ് സാത്വിക ഭാവം എന്ന് പറയുന്നത്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യണം? കൃഷ്ണനെ നിരന്തരം സ്മരിക്കണം. ഭാഗവതത്തിൽ ഒരു ശ്ലോകം ഉണ്ട്, സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിർ അദോഷജേ അഹൈതുകി അപ്രതിഹത യയാത്മാസു പ്രസീദതി എന്ന് പറഞ്ഞിട്ട് അതിലെന്താ പറയുന്നത്? പരോധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭാഗവത ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അപ്പൊ അതിലെന്താ പറയുന്നത്? അഹൈതുകി അപ്രതിഹത എന്ന് പറയുന്നത്. അഹൈതുകി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ആവരുത്, നമ്മളൊന്ന് പ്രതീക്ഷിക്കാണ്ട് ചെയ്യണമെന്ന്. അതായത് ഇഷ്ടത്തോടു കൂടി പറഞ്ഞില്ലേ നേരത്തെ, ഒരമ്മ ഒരു കുട്ടിക്ക് ചെയ്യുമ്പോൾ ഇഷ്ടത്തോടു കൂടിയിട്ട് ആ കുട്ടിയുടെ ഇഷ്ടം നോക്കിയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് ഭഗവാൻ ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുക. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഭഗവാൻ എന്തെങ്കിലും നമുക്ക് തിരിച്ചു തരും എന്ന് വിചാരിച്ചിട്ടല്ല, ആ ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യും. ഒരു അമ്മ ഒരു കുട്ടിയോട് എന്നുള്ള ഭാവത്തോടെ, ആ ഭാവമാണ് നമ്മൾക്ക് ഭഗവാനോട് വേണ്ടത്. നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത് എന്നർത്ഥം. അതുപോലെ നിരന്തരമായിട്ട് ചെയ്യണം, അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? നമ്മള് അതീന്ദ്രിയ ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ആ ഒരു അതീന്ദ്രിയ ശരീരം ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാവും. നമ്മുടെ ദേഷ്യം, സ്പർദ്ധ, കാമം, ക്രോധം അതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടുപോകും. അപ്പൊ ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ എന്ത് കിട്ടും? ആധ്യാത്മിക ദേഹം ലഭിക്കും. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? നാമം ജപിക്കണം. പക്ഷെ എന്താണ് അതിന്റെ കണ്ടീഷൻ? മരണവേളയിൽ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്ന രീതിയിൽ നമുക്ക് ആ ഓർമ്മ ഉണ്ടാവണം. അപ്പൊ ഇങ്ങനെ സ്ഥിരം ജപിക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ ആ ബോധം തരും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കാണിക്കുന്നതാണ് മരണസമയത്ത് ഒരാളെ ഒരു എന്താ ഓർത്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് ജന്മം തരാന്നുള്ളതിന് ഉദാഹരണമാണ് ഭരത മഹാരാജാവിനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഭരത മഹാരാജാവ് അതീവ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹം വയസ്സാവുമ്പോ എന്താ ചെയ്യുന്നത്? വാനപ്രസ്ഥത്തിന് പോകും. അനന്തരാവകാശികളെ മക്കളെയൊക്കെ രാജ്യം ഏൽപ്പിച്ചിട്ട് കാട്ടിൽ വന്ന് തപസ് ചെയ്യുകയാണ്. അപ്പൊ എന്താണ്? ഫുൾ ഭഗവാനെ ധ്യാനിച്ചിട്ടുള്ള ഒരു ജീവിതമാണ്. ഭക്ഷണമൊക്കെ കുറച്ച്. അപ്പൊ ഭാവാസ്റ്റേജിലെത്തിയ ഒരാളാണെന്നാണ് പറയുന്നത് ഭരത മഹാരാജാവ്. ഭാവാസ്റ്റേജിലുള്ള എത്തിയ ഒരാളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ എക്സ്ട്രസിയിലായിരിക്കും. എപ്പോഴും ഭഗവാനെ കുറിച്ച് ആലോചിച്ചിട്ട് കണ്ണീര് വരും, ശരീരത്തിലെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കും. ആ ഒരു അവസ്ഥയിൽ എത്തിയ ഒരു രാജാവായിരുന്നു. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതിൽ കാണാം നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുന്നത്. അപ്പോ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു തള്ളമാൻ നല്ല പൂർണ്ണ ഗർഭിണിയാണ്, ഓടിയിട്ട് വരികയാണ്. അപ്പൊ പിന്നിൽ ഒരു വേട്ടക്കാരന് ഉണ്ടെന്ന് തോന്നിയിട്ട് പേടിച്ചിട്ടാണ് ഓടി വരുന്നത്. ഓടി വരുമ്പോഴേക്കും ആ പ്രസവ സമയമായി ഉണ്ടാവും. അപ്പൊ ഒരു പുഴയാണ്, പുഴയെ കടന്ന് അപ്പുറത്തേക്ക് പോകണം. ഈ വേട്ടക്കാരന്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ഹണ്ടറിന്റെ രക്ഷപ്പെടണമെന്ന് ശ്രമിച്ചെങ്കിലും അത് അവിടെ വീണ് പ്രസവിച്ച് അങ്ങനെ ചത്തുപോവാണ് ചെയ്യുന്നത് ആ തള്ളമാൻ. അപ്പൊ എന്തുണ്ടാവും? ഈ കുട്ടി ന്യൂ ബോൺ ബേബിയാണ് അല്ലെ. അപ്പൊ ആ ഇതിനെ കാണുമ്പോൾ മഹർഷിക്ക് ഭയങ്കര സഹതാപം തോന്നിയിട്ട് എന്ത് ചെയ്യും? എടുത്തിട്ട് വന്ന് പാലൊക്കെ കൊടുത്ത് ഫീഡറിൽ അങ്ങനെയൊക്കെ ചെയ്ത് അതിനെ രക്ഷിക്കാൻ നോക്കുകയാണ്. അപ്പൊ അങ്ങനെ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ആ രാജാവിന്റെ ശ്രദ്ധ മുഴുവൻ എന്തിൽ പോകും? ഈ മാനിന്റെ ഉള്ളിലേക്കാവും. അയ്യോ അതിനെ ആരും കൊല്ലരുത്, പുറത്തേക്ക് പോകുമ്പോ ശ്രദ്ധിക്കണം. അങ്ങനത്തെ മനസ്സ് വന്ന് അവസാനം എന്തുണ്ടാവും? മരിക്കുമ്പോ ആ മാനിനെ കുറിച്ച് ഓർത്തിട്ടാണ് മരിക്കണത്. അയ്യോ ഈ മാനിന് ഞാൻ പോയാൽ എന്താവാന്ന് ഓർത്തിട്ട്. അപ്പൊ എന്തുണ്ടാവും? അടുത്ത ജന്മത്തിലെ മാനായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടു, ഇവിടെ ഫീഡ് ചെയ്യണതൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് മരിക്കുമ്പോൾ എന്തായി? മരിച്ചു ഇവിടെ. എന്നിട്ട് അടുത്ത ജന്മത്തില് മാനായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ജന്മം, അപ്പൊ മാനിന് പക്ഷെ എന്താ ഉണ്ടാവും? പൂർവ്വസ്മരണ ഉണ്ടാവും, പൂർവ്വജന്മത്തിന്റെ സ്മരണ ഉണ്ടാവും. അപ്പൊ അതിനറിയാം ഇങ്ങനെ ഒരു അബദ്ധം പറ്റി എന്നുള്ളത്. കാരണം അത്രയോ ലെവലിൽ ഇരുന്നിരുന്ന ആള് അത്രയും താന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. എന്താണ്? ഭൗതിക അറ്റാച്ച്മെന്റ് കാരണം. അപ്പൊ അത് കാരണം കൊണ്ട് എന്താ ചെയ്യുക? അടുത്ത ജന്മത്തില് ഭരതനായിട്ട് ജനിക്കുക. ഈ മാൻ വന്നിട്ട് ആശ്രമ പരിസരത്തിലാണ് ജീവിക്കുക. അവര് റെമനൻസ്, അവര് ആ ആശ്രമത്തിലുള്ള ആൾക്കാർ കൊടുക്കുന്നത് മാത്രമാണ് അത് ഭക്ഷിച്ചിരുന്നത്. അങ്ങനെ ആ ശുദ്ധതയോട് കൂടിയിട്ട് മരിച്ച് വീണ്ടും ഭരതൻ എന്ന് പറഞ്ഞ ഒരു ഇതായിട്ടാണ് ജനിക്കുന്നത്. അപ്പോ എന്തായാലും ആ ഭരതൻ എന്ത് തീരുമാനിക്കും? പൂർവ്വജന്മ ഇതുള്ള കാരണം കൊണ്ട് എന്ത് തീരുമാനിക്കും? ഞാൻ വായെ തുറക്കില്ല, ഒരാളോട് സമ്പർക്കം വെക്കില്ല, കാരണം മായ എന്നെ പിടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അത്രയും അങ്ങനത്തെ ഒരാളായിരുന്നു. എന്നിട്ട് ആ ജന്മത്തിലാണ് ജഡഭരതൻ എന്നാണ് അത് കാരണം കൊണ്ട് പറയുക മോക്ഷം കിട്ടുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? അത്രയും ഭക്തിയോടുകൂടി ജീവിതകാലം മുഴുവൻ ഭക്തി ചെയ്തു കഴിഞ്ഞാലും മരണത്തിന്റെ അവസാനം ആ മരിക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഒരു ചിന്ത നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരും. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച മയ്യർപ്പിതമനോ ബുദ്ധിർ മാമേ വൈഷ്യസ്യ അസംശയക. അതിനാൽ അർജുന, കൃഷ്ണരൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. ഇപ്പൊ എങ്ങനെയാണ് ആലോചിക്കാൻ പറയുന്നത്? ഇവിടെ പിക്ചർ കാണിച്ചിട്ടുണ്ട് അല്ലെ. ആ ഉണ്ണിക്കണ്ണന്റെ രൂപത്തില്, ഓടക്കുഴലൂതുന്ന കൃഷ്ണന്റെ രൂപത്തിൽ എന്നെ ഓർമ്മിക്കൂ. അതുപോലെ എന്ത് ചെയ്യണം?
തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുക, നീ യുദ്ധം ചെയ്യുക. അപ്പൊ ഭഗവാൻ മാം അനുസ്മര യുദ്ധച്ച, യുദ്ധം ചെയ്യാനല്ല പറയുന്നത്. എന്താ പറയുന്നത്? എന്നെ സ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ അർജുനൻ അതിൽ മരിച്ചു കഴിഞ്ഞാലും ഭഗവാന്റെ സ്മരണയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഭഗവദ്ധാമത്തിൽ പോകും അല്ലേ? അഥവാ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ? സന്തോഷമായിട്ട് രാജ്യം ഭരിക്കാം. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർക്കുക എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ എപ്പോഴും എന്ത് വേണം? മരിക്കുന്ന സമയത്ത് എന്ത് വേണം? ബുദ്ധി എന്നിൽ ഉറപ്പിക്കണം എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ച് ചെയ്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാല് ഏത് നിമിഷത്തിൽ മരണം വന്നാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ പ്രിപ്പയർ ആയിട്ടാണ് ഇരിക്കുന്നത്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേകൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. ഇവിടെ എന്താ പറയുന്നത്? അർജുനനോടുള്ള ഉപദേശം എന്താണ്? ഇത് അർജുനനോടുള്ള ഉപദേശമല്ല, നമ്മൾക്ക് മനസ്സിലാവണം. നമ്മൾക്ക് ഭഗവദ്ധാമത്തിലേക്ക് പോകണം. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് കഷ്ടപ്പെടണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർക്കണം. അപ്പൊ മരിക്കുന്ന സമയത്ത് ഓർക്കാനായിട്ട് നമ്മൾ ആ സമയത്ത് അതിന് എത്ര സമയമുണ്ട്? ഞാൻ 70 വയസ്സ് 50 വയസ്സ് വരെയൊക്കെ ജീവിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ ആലോചിച്ചാൽ പോരെ? അങ്ങനെയല്ല. പക്ഷെ നമ്മൾ 70 വയസ്സ് വരെയോ 80 വയസ്സ് വരെയോ ജീവിക്കും എന്ന് വിചാരിക്കുന്നത് നമ്മളാണ്. നമ്മളുടെ മരണം എപ്പോഴാണെന്നുള്ളത് നമ്മൾക്ക് അറിയോ? ഇപ്പൊ എത്രയോ ആൾക്കാരുണ്ടല്ലേ സൈലന്റ് അറ്റാക്ക് ഒക്കെ ആയിട്ട് വളരെ ചെറിയ പ്രായത്തിൽ മരിക്കുന്നത്. അപ്പൊ മരണം നമ്മൾ എപ്പോ വേണമെങ്കിൽ നമ്മളെ വെയിറ്റ് ചെയ്യാം. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം മരണത്തിന്. സത്യം പറഞ്ഞാല് ഏത് നിമിഷം വേണമെങ്കിലും വരാമെന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോ വേണമെങ്കിൽ വരാവുന്ന മരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുൻകൂർ പ്രിക്കോഷൻ എടുക്കണം. എന്ത്? നമ്മൾ എപ്പോഴും മനസ്സിലെങ്കിലും നാമം ജപിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞൂലേ, ആ ഭഗവാന്റെ നാമത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത്രയും നല്ലൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ എന്താ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ഹരികൃഷ്ണ മാത്രം ജപിച്ചാൽ എന്താ നടക്കുക? ഭൗതിക കൽമഷങ്ങൾ, നമ്മുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറും. പിന്നെന്താണ്? ഭഗവാനില് നമ്മൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ പറ്റി എപ്പോഴും ഓർക്കാനുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് കിട്ടും. അപ്പൊ കൃഷ്ണനാമോച്ചാരണം എന്താ ചെയ്യുക? കൃഷ്ണലോകത്തിലേക്ക് എന്തായാലും നമ്മളെ എത്തിക്കും. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അഭ്യാസയോഗയുക്തേന. ഇത് ഒരു ദിവസത്തെ കാര്യമല്ല, നമ്മൾ നിരന്തരം പരിശീലിക്കണം. നിരന്തരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മളുടെ ബുദ്ധി. അപ്പൊ അതുപോലെ തന്നെ എന്താ പറയുന്നത്? നമ്മുടെ ബുദ്ധി എന്തിനു വേണം? പല കാര്യങ്ങളെ വ്യാപരിപ്പിക്കാതെ ഭഗവാന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഭഗവാനെ ഓർത്ത് ഓരോ പ്രവൃത്തികളും ചെയ്യുക. നമ്മൾ ഓഫീസിൽ പോയി നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവണം? ഒരു ഹരകൃഷ്ണ മന്ത്രത്തിന്റെ മാതിരി ഭഗവാനെ ഓർത്തുകൊണ്ട് വേണം നമ്മൾ ചെയ്യണമെങ്കിൽ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രവൃത്തികളിൽ ഒരു ദോഷം വരില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ സുധാമയുടെ കാര്യങ്ങളൊക്കെ ഭൗതിക കാര്യങ്ങളും കൂടി ഭഗവാൻ നടത്തി കൊടുത്തു അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഭഗവാനെ ധ്യാനിച്ച് വ്യതിചലിക്കാത്ത മനസ്സോട് കൂടിയിട്ട്, അതായത് എപ്പോഴും ഭഗവാന്റെ ഒരു ചിന്ത മനസ്സിലുള്ള മാറിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. കവിം പുരാണമനുശാസിതാരാം അണോരണീയാം സ്മരേദ്യക സർവസ്യ ദാതാരമചിന്യ രൂപം ആദിത്യവർണം തമസപരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ കാണേണ്ടത് മനസ്സിൽ എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. എന്നാണ് സർവജ്ഞനും. അവർ എല്ലാം അറിവുള്ളതും ഭഗവാനാണ് അല്ലെ? ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും വരുന്നത്. കാരണം നമ്മൾ ഒരു കാര്യം ഉണ്ടാക്കിയെന്ന് വിചാരിക്കും. ഇപ്പോ നിറയെ പേര് നമ്മള് വീട്ടമ്മമാരായിട്ടുണ്ട് അല്ലെ ഇവിടെ. അപ്പൊ അവരൊക്കെ അറിയാം, എന്നാൽ ഒരു ബദാം അലുവ നമ്മൾ ഉണ്ടാക്കണം, ഒരു അലുവ ഉണ്ടാക്കണം, എന്ന് സീറ്റ് ഉണ്ടാക്കണമെങ്കിൽ അതിൽ എത്ര പ്രൊപ്പോർഷൻ, അതിന്റെ സോഫ്റ്റ്നെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര പ്രൊപ്പോർഷനിൽ ഇന്ന കാര്യങ്ങൾ അതിൽ ചേർക്കണം, നെയ്യ് എത്ര ചേർക്കണം, അതിൽ എന്തൊക്കെ ടേസ്റ്റ് കൂടാനായിട്ട് ഏതൊക്കെ നട്ട്സ് നമ്മൾ അതിൽ ഇടാം എന്നുള്ളതൊക്കെ നമ്മൾക്കൊരു കണക്കുണ്ടാവും. അപ്പോൾ ആ ഉണ്ടാക്കിയ ആൾക്കാർക്ക് അറിയാം എന്തെന്ന്, അതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ? ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോ സൃഷ്ടിയും ഭഗവാന്റെയാണ്. അപ്പൊ ആ ഭഗവാൻ അറിയാം എന്തെന്ന്, ഓരോരുത്തരെ പറ്റിയിട്ടും ഓരോരുത്തരുടെ ചിന്തകൾ എന്താണെന്നുള്ളത് എല്ലാം ഭഗവാനെ അറിയാം.
അപ്പൊ ആ സർവജ്ഞനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നെ പറ്റി നമ്മുടെ ഉള്ളിൽ എത്ര ബാക്കിയുള്ളവരെ നമ്മൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാലും അത് ഭഗവാൻ അറിയാമെന്നുള്ളത് നമ്മൾക്ക് അറിയണം. നമ്മൾ എത്രയോ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം മറ്റുള്ളവർ അറിയാതെ. ആ കാര്യങ്ങളൊക്കെ ഭഗവാൻ സമക്ഷത്തിലാണ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ഓർക്കണം. അപ്പൊ സർവജ്ഞനാണ് ഭഗവാൻ. അതുപോലെ ആദി പുരുഷനും അത് ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിന് ഭഗവാന് മേലെ ഒരു ആദിയില്ല, അതിന് മുമ്പ് ഒന്നുമില്ല. ഭഗവാനിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് ആദിപുരുഷനാണ്, സർവ്വനിയന്താവാണ്, എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുപോലെ ഭഗവാൻ അണുവിനേക്കാൾ ചെറുതാണ്. പൂത്തരയുടെ ഗർഭത്തിൽ പോയി എന്ന് പറഞ്ഞു അല്ലെ, അത് എത്ര ചെറുതായിട്ടാണ് ഭഗവാൻ പോയത്. അതുപോലെ തന്നെ വിശ്വരൂപത്തിലോ അതെന്താണ് മേലെ സ്വർഗലോകങ്ങളൊക്കെ എല്ലാം മേലെ, ആകാശത്തിനൊക്കെ മേലെ പോയിട്ടാണ് ഭഗവാന്റെ അറ്റം നമ്മൾക്ക് കാണാൻ പറ്റാത്ത മാതിരി. പാതാള ലോകത്തിന് താഴെയാണ് താഴത്തറ്റം വരുന്നത്. അപ്പൊ ആ ഭഗവാനെ നമ്മൾക്ക് ചിന്തിക്കാൻ കൂടിയും പറ്റില്ല അല്ലെ, അചിന്ത്യ രൂപനാണ്. അതുപോലെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. ഈ പ്രകൃതി ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല, എല്ലാം ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ അധീനത്തിലാണ് എല്ലാ പ്രകൃതിയും ഉള്ളത്. അതുപോലെ ആദിത്യ തേജസ്വി. അപ്പൊ ഈ ഭഗവാന്റെ ആത്മീയ ആകാശം എന്ന് പറയുന്നത് അത്രയും വലുതാണ്. ഈ ഭൗതിക ലോകം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും വലുപ്പമുള്ള ഒരു പ്രപഞ്ചം പോലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല അല്ലെ. അങ്ങനെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും കോടാനുകൂടി പ്രപഞ്ചങ്ങളാണ് വരുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ ആ ഒരു രൂപമുള്ള ആ ഭഗവാനെ, അചിന്ത്യനായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ എന്താ ആ തേജസ് എന്താണ്. അപ്പൊ ഈ ആത്മീയ ലോകം മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് ഭഗവാനാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഒരു സൃഷ്ടികളായിട്ടുള്ള സൂര്യനിലും ചന്ദ്രനിലും ഭഗവാന്റെ പ്രകാശം വരുമ്പോൾ അത് തട്ടിയിട്ട് നമ്മൾക്ക് ലഭിക്കുന്ന വെളിച്ചാണ് നമ്മൾക്ക് കിട്ടുന്നത്. അതേ നമ്മൾ എങ്ങനെയായിട്ട് കാണുന്നത്, ഈ ഭൂലോകം മുഴുവൻ വെളിച്ചം പരത്താൻ പറ്റുന്നുണ്ടല്ലേ. അപ്പൊ ആ ആത്മീയ ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന ആ ഭഗവാന്റെ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എത്ര തേജസ് ഉള്ളതായിരിക്കും. അതിനെയാണ് അങ്ങനെയാണ് ധ്യാനിക്കാൻ പറയുന്നത്. അപ്പോ എങ്ങനെയാണ് ഓരോരുത്തരും കാണിക്കുന്നത് കാണുന്നില്ലേ. ഇവിടെ ദേവതകളെല്ലാം ഭഗവാനെ ധ്യാനിക്കുകയാണ്. ഇവിടെ ശിവദേവൻ നോക്കൂ, ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്. എല്ലാവരും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഭഗവാനെയാണ്. വൈഷ്ണവാനാം യഥോ ശംഭു എന്നാണ് പറയുക. അപ്പൊ ഏറ്റവും ഉത്തമനായിട്ടുള്ള വൈഷ്ണവൻ ശിവദേവനാണ് എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് ഇരിക്കുക. പ്രയാണകാലേ മനസാചലേന ഭക്തായുക്തോ യോഗ ബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്മക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ യോഗികളെ അഷ്ടാംഗ യോഗ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവരെങ്ങനെയാണ്, അവര് നമ്മൾ അന്ന് പറഞ്ഞ പോലെ യമ നിയമ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് എന്താ പറഞ്ഞത്, ധാരണ സമാധി എന്ന് പറഞ്ഞു. അതിൽ സമാധിയിൽ എത്തുമ്പോ എന്താ ഉണ്ടാവുന്നത്, അവരുടെ മനസ്സിനെ അവർക്ക് ഈ ബ്രഹ്മരന്ധ്രത്തിൽ കൂടെ പുറത്തേക്ക് എടുക്കാൻ പറ്റും അവർക്ക്. എന്നിട്ട് ഈ സ്വർഗ്ഗലോകങ്ങളിലൊക്കെ പോകും. ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റില്ല, ഹയർ പ്ലാനറ്റ്സിലേക്ക്, ഈ ഭൂലോകത്തിലുള്ള ഈ 14 ലോകങ്ങളിൽ എവിടേക്ക് വേണമെങ്കിൽ അവർക്ക് പോവാം. അപ്പോ അങ്ങനെ ചെയ്യാനായിട്ട്, അപ്പൊ ഭഗവത് സ്മരണ ചെയ്യാൻ. പക്ഷെ അങ്ങനെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞിട്ട് ഭഗവാനെയാണ് ഭജിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതാണ് കൺഫ്യൂഷൻ. നമ്മൾ വെറുതെ നമ്മൾ നിയന്ത്രിച്ചിട്ട് കാര്യമില്ല. ആ നിയന്ത്രണം വരുത്തിയതിന് ശേഷം ഭഗവാനെ സ്മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ നാമത്തിലേക്ക് പോവാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു യോഗിയുടെ നില എന്ന് പറയുന്നത് കൂടുതൽ കഷ്ടമാണ്. ഇവിടെ അജാമിളനെയാണ് കാണിക്കുന്നത്. അജാമിളൻ ശരിക്കും ഒരു ബ്രാഹ്മണനായിരുന്നു. ഒരു 20-21 വയസ്സ് വരെ പൂർണ്ണമായും ഭക്തിയുത സേവനങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷേ അജാമിളൻ ആരെയാണ് കാണുന്നത്, കാട്ടില് പൂ പറിക്കാനായിട്ട് പോകുമ്പോ അവിടെ ഒരു സ്ത്രീ, ഒരു എന്താണ് പ്രൊസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ നടത്തുന്ന ഒരു സ്ത്രീയും ഒരു പുരുഷനുമായി ആലിംഗനം ചെയ്തിട്ട് ഇങ്ങനെ കാണുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സ്ത്രീയുടെ മേലെ ഒരു ആസക്തി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ മരണസമയത്ത് എന്താണോ നമ്മൾ ആലോചിക്കുന്നത് എന്നുള്ളതാണ് മുഖ്യം കേട്ടോ. അപ്പൊ എന്നിട്ട് എന്തുണ്ടാവും, അജാമിളനൻ മരിക്കുന്ന സമയത്ത് എന്നിട്ട് ആ സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പൊ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീയെ ഭാര്യയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വന്തം ഭാര്യ, അവരൊക്കെ സങ്കടപ്പെടും, അമ്മ സങ്കടപ്പെടും, എല്ലാവരും മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സ്ത്രീയെ വെച്ച് കഴിഞ്ഞിട്ട്, അപ്പൊ ആ സ്ത്രീ ആണെങ്കിൽ മദ്യത്തിലും മധുരയിലും എല്ലാം ഒഴുകിയ ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ ആ ജീവിതം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അജാമിളനെ എല്ലാ ചീത്ത പ്രവൃത്തികളും ചെയ്യേണ്ടി വരും. ചൂത് കളിക്കും, പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, കള്ളു കുടിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യാണ്. അപ്പൊ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരുപാട് വയസ്സാവുമ്പോൾ, ഒരു 60-65 വയസ്സൊക്കെ ആവുമ്പോൾ കുറെ കുട്ടികൾ ഉണ്ടാവും. അവസാനം ഒരു മകൻ ഉണ്ടാവും. ആ മകന് നാരായണൻ എന്ന് പേരിടുകയാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഈ നാരായണൻ എന്നുള്ള പേരിടാനുള്ള ഒരു ബുദ്ധിയും ഭഗവാനാണ് കൊടുക്കുന്നത്. എന്താ കാരണം, 20 വയസ്സ് വരെ ചെയ്ത ഭക്തിയുത സേവനങ്ങളുടെ ഫലമായിട്ടാണ് ആ ഒരു ബോധം അയാൾക്ക് വരുന്നത്. അയാൾ അറിയാതെ തന്നെ നാരായണ എന്നാണ് പേരിടുന്നത്. അപ്പൊ മരിക്കുന്ന സമയത്ത്, വയസ്സായി മരിക്കുന്ന സമയത്ത് യമദൂതന്മാര് വരികയാണ്. അപ്പൊ യമദൂതന്മാരെ കാണുമ്പോഴേ പേടിയാവും അല്ലേ. അപ്പൊ പേടിച്ചിട്ട്
നാരായണൻ അപ്പൊ പുത്രനോടാണ് വാത്സല്യം. അപ്പൊ നാരായണ നാരായണ എന്ന് വിളിക്കുകയാണ്, അടുത്തു വരൂ, മരിക്കാറായി എന്നുള്ളത് ഉറപ്പായില്ലോ എന്നുള്ളത്. അപ്പോ ആ നാരായണ എന്നുള്ള വിളി ഭഗവാൻ എങ്ങനെയാണ് അതിനെ കാണുന്നത്? മകനെ വിളിച്ച വിളിയെ എന്നെ വിളിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുദൂതന്മാരെ അയക്കുകയാണ് ഒരു രണ്ടാമതൊരു ചാൻസ് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആചാര്യന് ഒരു രണ്ടാമത്തെ ചാൻസ് കിട്ടും. എന്നിട്ട് അപ്പൊ വിഷ്ണുദൂതന്മാര് പറയും അജാമിളന്റെ അടുത്ത്, നീ നാരായണന് ഒരു തവണ വിളിച്ചതിനാണ് നിനക്ക് ഇത്രയും ഒരു ചാൻസ് കിട്ടിയിട്ടുള്ളത്. ഭഗവാനെ ഭജിക്കൂ, ഭഗവാനെ ഭജിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോകാൻ നോക്കൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ വാനപ്രസ്ഥന്മാരി അവിടെ നിന്ന് പോയി നദീതീരത്തിരുന്ന് തപസ് ചെയ്തിട്ട് രണ്ടാമത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നാരായണ ഇത്രയും അധമമായ കർമ്മങ്ങൾ ചെയ്ത് നാരായണ എന്നുള്ള ഒരു വിളി കൊണ്ട് ഭഗവാൻ വന്ന് ഒരു രണ്ടാമത് ചാൻസ് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സ്ഥിരമായി നാമം ജപിക്കുന്ന നമ്മളുടെയൊക്കെ അവസ്ഥ എന്താണ്? തീർച്ചയായിട്ടും ഭഗവാൻ നമ്മൾക്കൊരു വഴി തരും അല്ലെ? ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് ഒരു ഓർമ്മശക്തി തരും മരിക്കുന്ന സമയത്ത്. അനന്യചേതാ സതതം യോമാം സ്മരതി നിത്യശക തസ്യാകം സുലഭപാർത്ഥ നിത്യയുക്തസ്യ യോഗിനക. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം കൊണ്ടും സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇവിടെ എന്താ പറയുന്നത്? അനന്യചേതാ സതതം, വേറെ ഏതിലും ബുദ്ധി വ്യാപരിപ്പിക്കാണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനന്യ, വേറെ ഇല്ലാണ്ട്. അനന്യഭക്തിയാണ് ശരിക്കും ഈ ഇതിൽ നമ്മൾ പറയുന്നത്. അതായത് വേറെ ഒന്നിലും ശ്രദ്ധ പതിപ്പിക്കാണ്ട് ഭഗവാനെ സ്മരിക്കൂ, ഭഗവാന്റെ സേവനം ചെയ്യൂ. നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഏതിലും ശ്രദ്ധ തിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടുകാര്യങ്ങൾ നോക്കാണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. എന്നാൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നതാണ് ഭഗവാനാണ് നമ്മുടെ ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യം. അതിൻ്റെ ഒപ്പം ഭഗവാൻ നമ്മൾക്ക് തന്ന ഡ്യൂട്ടീസ് ആണ് എന്തെന്ന്, ഒരമ്മ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ മക്കൾ, അവരോടുള്ള റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ മക്കളാണെങ്കിൽ അച്ഛന്മാരോടുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു ഡ്യൂട്ടിയാണ് അല്ലെ? അപ്പൊ അതിനെ കാണുന്നത് എന്താണ്? ഭഗവാൻ തന്ന ഡ്യൂട്ടി ആയിട്ടാണ് എന്നുള്ള മനോഭാവത്തോടു കൂടി ചെയ്യുക. അത് ഭഗവാനെ സ്മരിച്ച് ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ സ്മരിക്കുന്ന ഒരാൾക്ക് ഞാൻ തീർച്ചയായിട്ടും എന്റെ അടുത്തേക്ക് വരാം. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നു വന്തി മഹാത്മാനക സംസിദ്ധിം പരമാം ഗതാഹ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മാപുപേത്യ പുനർജന്മ, എന്നെ ആരാണോ ആശ്രയിക്കുന്നത് ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ചവർക്ക് വീണ്ടും ഈ കഷ്ടപ്പാടുള്ള ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ ഈ ലോകത്തിന് എന്താ പറയുന്നത് ഭഗവാൻ? ദുഃഖാലയം, വസ്ത്രാലയം എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങൾ ഉള്ള സ്ഥലമാണ് അല്ലെ? അപ്പൊ ദുഃഖാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖങ്ങൾ മാത്രം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ദുഃഖാലയം എന്ന് പറയുന്നത്. ഇവിടെ ദുഃഖങ്ങളാണ്. അപ്പൊ അതായത് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു ഇത് നമ്മുടെ ഈ പ്രകൃതിയിൽ നിന്ന്, ഈ ഭൗതിക ലോകത്ത് നമുക്ക് ലഭിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇന്നത്തെ നമ്മുടെ സന്തോഷം നാളെ ദുഃഖമായിട്ട് മാറും. കാരണം ഒരുപാട് നല്ല സൗകര്യങ്ങളിൽ ലഭിച്ച ജീവിച്ച ഒരാൾക്ക് നല്ല കാറ്, നല്ല വീട്, AC, അങ്ങനെ ആൾക്ക് പെട്ടെന്ന് പൈസയൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖമൊക്കെ വന്നിട്ട് ചികിത്സ ചെയ്തിട്ട് പൈസയൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ വീട് വിൽക്കേണ്ടി വന്നു, ഒരു ചെറിയ വീട്ടിലേക്കൊക്കെ പോകേണ്ടി വന്നു എന്ന് പറഞ്ഞ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴും അതിനെ കുറിച്ച് ദുഃഖമാണ് അല്ലേ? അപ്പൊ എന്ത് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നമ്മൾക്കിത് പോവാനുള്ളതാണ്, എപ്പോ വേണമെങ്കിൽ പോവാം, കിട്ടുമ്പോൾ നിങ്ങൾ സന്തോഷിച്ചോളൂ, പക്ഷെ പോകുമ്പോൾ ദുഃഖിക്കാൻ പാടില്ല. ആ ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ഏതും എപ്പോഴും നഷ്ടപ്പെടാം. അപ്പൊ എന്താണ്? ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച ആൾക്കാർക്ക് ഈ ലോകത്തേക്ക് വീണ്ടും തിരിച്ചു വരണ്ട, ഈ ഭൗതിക ലോകത്തിലേക്ക്. അപ്പൊ ഇവിടെ ഒരു കഥയാണ് കാണിക്കുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഒരു പഴങ്ങൾ വിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീ എല്ലാ വീടുകളിലും ഇങ്ങനെ നടന്ന് വിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം യശോദാമ്മയുടെ വീട്ടിലെത്തുമ്പോ ഉണ്ണിക്കണ്ണൻ കാണും, ഓടി വരും, പഴങ്ങളാണ്, എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോ അവര് പറയും ഇല്ല നിനക്ക് തരാൻ പറ്റില്ല, നീ എന്തെങ്കിലും എനിക്ക് കൊണ്ടുവന്ന് തന്നാലാണ് ഞാൻ പഴം തരാൻ പറ്റുള്ളൂ എന്ന് പറയും. എന്തെങ്കിലും എനിക്ക് തരണം പ്രതിഫലമായിട്ടെന്ന്. അപ്പൊ കുട്ടി ഓടി എന്താണ് തത്തള പിത്തള എന്നല്ലേ, കുഞ്ഞു വാവയല്ലേ. അപ്പൊ ഓടിപ്പോയി എന്ത് ചെയ്യും? അവിടെയുള്ള ധാന്യങ്ങളിൽ നിന്ന് ഒരു പിടി ഗോതമ്പ് മണികൾ ഇങ്ങനെ എടുത്തിട്ട് വരും. അത് എടുത്തു കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ ചെറിയ വിരലുകളാണ്. ആ എല്ലാ വിരലുകളുടെ ഇടയിൽ കൂടെ ഒക്കെ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഓടി വന്ന് കൊടുക്കുമ്പോഴേക്കും 3-4 മണി കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ഈ സ്ത്രീക്കാണെന്നുണ്ടെങ്കിലോ കൃഷ്ണനെ കണ്ടു കഴിഞ്ഞിട്ട് എടുക്കണോ, ഉമ്മ വെക്കണോ, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഭഗവാൻ അത്രയും ആകർഷണീയനാണ് അല്ലേ? അപ്പൊ എന്നിട്ട് പറയും, കണ്ണീന്ന് കണ്ണീര് വരികയാണ് കാണുമ്പോ, അത്രയും സന്തോഷമാണ് കാണുമ്പോ. അപ്പൊ എന്നിട്ട് പറയും, ശരി ഉണ്ണി എല്ലാം എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങനെ കൊടുക്കുകയാണ്. ഈ പഴങ്ങൾ കൊടുത്തിട്ട്, നീ എനിക്ക് ഒരുപാട് വലിയ കാര്യങ്ങളാണ് തിരിച്ചു തന്നിട്ടുള്ളത് എന്നും പറഞ്ഞിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ആ സ്ത്രീ തിരിച്ചു പോവാണ്. ആ തിരിച്ചു പോകുമ്പോഴാണ് അത് empty കൊട്ടയാണ് അല്ലേ, അതിനുള്ള ഒന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ നല്ല ഭാരം,
എന്നിട്ട് ഇറക്കി വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ ഫുൾ സ്വർണ്ണ നാണയങ്ങൾ. ആ സ്ത്രീക്ക് എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞില്ല. ഭഗവാനെ, എന്തൊരു അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാൻ എന്താ ഇതിന് മാത്രം ചെയ്തത് എന്നുള്ളതാണ് ആ സ്ത്രീ ആലോചിക്കുന്നത്. കാരണം ആ സ്ത്രീ കൃഷ്ണന് കൊടുക്കുമ്പോ എന്തെങ്കിലും ആ വാവാന്നുള്ള ലെവലിലാണ് കൊടുക്കണേ അല്ലേ, ആ സ്നേഹം കൊണ്ട് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? തിരിച്ച് ഒന്നുമില്ല. സന്തോഷമാണ്, ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് കൃഷ്ണന്. അത് മാത്രമാണ് ചെയ്തത് അല്ലെ. അപ്പൊ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി എന്ത് ചെയ്യുന്ന ആൾക്കാർക്ക്, അതാണ് പറയുന്നത്, വിരക്തിയോടുകൂടി ഭഗവാനെ സമീപിക്കുന്ന ആൾക്കാർക്ക് ഭൗതിക ലോകത്തിലുള്ള ആ എല്ലാ അനുഗ്രഹങ്ങളും കൂടി ഭഗവാൻ കൊടുക്കും. അതാണ് നമ്മൾക്ക് വേണ്ടത്. എനിക്ക് ഇന്നത് വേണമെന്ന് ഭഗവാനോട് ആവശ്യപ്പെടുകയല്ല വേണ്ടത്. നമ്മൾ ഭക്തിയുത സേവനങ്ങളെ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് വേണ്ടത്. ഭഗവാൻ ഭഗവാൻ നമ്മളെ കാണുമോ എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഭഗവാനെ കാണുമെന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. ഭഗവാൻ നമ്മളെ കാണുന്നുണ്ടോ, ഭഗവാൻ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവൃത്തികളും. ആ ബ്രഹ്മാഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ എന്താ പറയുന്നത്? ആ താമരത്തണ്ടില് ബ്രഹ്മാവ് ജനിച്ച 14 ലോകങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആ 14 ലോകത്തിൽ ഏറ്റവും മേലുള്ളത് ബ്രഹ്മലോകം, സത്യലോകമാണ്. ഏറ്റവും താഴെയുള്ളത് പാതാള ലോകമാണ്. അപ്പൊ ഈ ലോകങ്ങൾ മുഴുവൻ എല്ലാ ആൾക്കാരും പ്രളയം വരുമ്പോ, ഈ ലോകം അവസാനിപ്പിക്കുമ്പോ എല്ലാവരും മരിച്ചു പോകും. അതിൽ ജീവിച്ചിരിക്കുന്ന ആരും ഉണ്ടാവില്ല. അപ്പൊ അതിൽ ദേവന്മാരും ഉൾപ്പെടുന്നു. അപ്പൊ എന്താണ് ഈ ദുരിതം? അതുകൊണ്ട് എന്ത് വേണം? അവരെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അവരുടെ ലോകത്തിൽ പോയി കഴിഞ്ഞാൽ നീ മരിക്കണം, വീണ്ടും വീണ്ടും ജനിക്കണം. അപ്പൊ എന്ത് വേണം? എന്റെ പരമപദത്തിലേക്ക് വരിക. എന്റെ പരമപദത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ജന്മെടുക്കേണ്ടി വരില്ല. അവ്യക്തോക്ഷര ഇത്യുക്ത തമാഹു പരമാം ഗതീയ പ്രാപ്യാനാനി വർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. അവൻ ഈ ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ ധാമത്തിൽ എത്താനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇനി ഭഗവാൻ നമ്മളോട് പറയാണ്, എന്റെ ധാമം എങ്ങനെയാണുള്ളത്, എവിടേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. നമ്മൾ ഒരാളെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ നമ്മൾ പറയൂലേ, എന്റെ വീട്ടിൽ ഇന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വരൂ എന്ന് പറയില്ലേ? അതുപോലെ ഭഗവാൻ പറയാണ്, അതെന്താണ് അവിടുത്തെ ഇത്? ചിന്താമണി സ്റ്റോണാണ് അവിടെ ഉള്ളത്. ഓരോ അമൂല്യമായ രത്നമാണ് അത്. അതിന്റെ പ്രത്യേകത എന്താണ്? അതിനോട് എന്ത് ചോദിച്ചാലും നമ്മൾക്ക് കിട്ടും. അതുപോലെ തന്നെ സുരഭി പശുക്കളാണ്. പാല് എന്താ പറയാ, ചുരത്തിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. പാൽ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കും. അതുപോലെ അവിടുത്തെ ഉള്ളത് കൽപ്പതരുവാണ്. അവിടുത്തെ വൃക്ഷങ്ങളോട് എന്ത് ചോദിച്ചാലും അത് നമ്മൾക്ക് തരും. അത് നമ്മള് ഫലങ്ങൾ മാത്രമല്ല, പഴങ്ങൾ മാത്രമല്ല, എന്താഗ്രഹം വേണമെങ്കിലും നമ്മളോട് ചോദിച്ചോളൂ, അത് നമ്മൾക്ക് സാധ്യമാക്കി തരും. അതാണ്. അതുപോലെ അവിടെ ഭഗവാൻ എങ്ങനെയാണുള്ളത്? ആയിരക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാനെ സേവിക്കുന്നത്. അത്രയും സുന്ദരീധാമങ്ങളാണ് അവിടുത്തെ ആൾക്കാര് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഭഗവാൻ. ഇപ്പൊ നമ്മള് എന്താണ്, എത്രയോ ആൾക്കാരുണ്ടാവും, പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവും ഈ ലോകത്ത്. അവിടെ അങ്ങനത്തെ ഒരു വ്യത്യാസമില്ല. എല്ലാ വീടുകളും ഒരുപോലെയാണ്, എല്ലാവരും ഒരുപോലെയാണ്. അവിടെ കോപമില്ല, വിദ്വേഷമില്ല, സ്പർദ്ധയില്ല. എല്ലാവരും എന്താണ്, ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള ആ ഒരു മനോഭാവം മാത്രമാണ് ആത്മീയ ആ ഭഗവാന്റെ ധാമത്തിലുള്ളത്. അങ്ങനത്തെ ഒരു ധാമത്തിലേക്ക് ഭഗവാൻ വിളിക്കുകയാണ്. നോക്കൂ, ഇത്രയും സൗകര്യമുള്ള ഒരു ധാമത്തിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാല് തിരിച്ചു വരണ്ട. വേദേഷു യജ്ഞേഷു തപസ്സു ചെയ്വാദാനേഷു യത് പുണ്യ ഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിദിത്വ യോഗി പരം സ്ഥാനം ഉപൈത്യജാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾക്ക് 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം പറഞ്ഞിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. വേദങ്ങൾ പഠിക്കണം. അതുപോലെ എന്ത് വേണം? അതായത് വേദജ്ഞാനം ഉണ്ടാക്കണം. അതിനെന്ത് വേണം? അത്രയും സംസ്കൃതമൊക്കെ നമ്മൾക്ക് അറിയണം, പഠിക്കാനല്ലേ. അതൊക്കെ നമ്മൾക്ക് ബുദ്ധിമുട്ടല്ലേ. അതുപോലെ യജ്ഞങ്ങൾ ചെയ്യണം. യജ്ഞങ്ങൾ നമ്മൾ പറഞ്ഞു, നമ്മൾ അഷ്ടാംഗ യോഗ കേട്ട് നമ്മൾക്ക് മതിയായില്ലേ? ഇത്രയും സ്റ്റെപ്പുകളാണ് ഇതില്. സാധനാ രീതിയിൽ എത്തുന്ന സമാധിയിലെത്തുമ്പോൾ. ആൻഡ് രണ്ടാമത്തത് എന്താണ്? അതല്ല, മറ്റ് യജ്ഞങ്ങൾ ചെയ്യാനാണെങ്കിലോ അതിന് നമ്മൾ അത്രയും ഹോമദ്രവ്യങ്ങൾ ഉണ്ടാക്കണം, നമ്മൾക്ക് അത്രയും പൈസ ഉണ്ടാവണം, അതിനുള്ള വേദമന്ത്രങ്ങൾ നമ്മൾ പഠിക്കണം. അതുപോലെ പിന്നെ അടുത്തത് എന്തായിരുന്നു? അടുത്ത യുഗത്തില് ഭഗവാന് DT സേവ, അതായത് ഭഗവാനെ ഡെക്കറേറ്റ് ചെയ്യണം. അതിപ്പോഴും നമ്മൾക്ക് ചെയ്യാം, പക്ഷേ അത് കുറച്ചും കൂടി നമ്മൾ അമ്പലങ്ങളിൽ പോയിട്ടുള്ള പൂജയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനേക്കാളൊക്കെ എളുപ്പമായിട്ടാണ് നമ്മൾക്ക് എന്ത് തന്നിട്ടുള്ളത്?
ഈ ഹരേകൃഷ്ണ മഹാമന്ത്രം തന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാല് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലിക്കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാല് എന്താണ്, ഇതൊന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളോട് എന്തൊക്കെ ഡ്യൂട്ടികളാണോ നമ്മൾക്കുള്ളത്, ഈ നാമജപം കൊണ്ട് അതെല്ലാം സാധ്യമാകും, അതിന്റെ ഫലങ്ങളെല്ലാം നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം അത് മാത്രല്ല, നമ്മൾ എവിടേക്ക് എത്തും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുകയും ചെയ്യും. കാരണം എന്താണ്, നമ്മളുടെ മനസ്സ് വന്ന് ശുദ്ധമായി തീരും. പിന്നെന്താണ്, ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാം. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഓരോന്നിലും ഓരോ ചിട്ട കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മചര്യ ആശ്രമം എന്ന് പറയുന്നതാണ് ആദ്യത്തെ ബ്രഹ്മചാരിയാണ് നമ്മൾ പഠിക്കുന്ന കാലം. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി, നമ്മൾ ഗുരുവിന് വേണ്ടി സേവനങ്ങൾ ചെയ്യണം. അവർ പറയുന്ന കാര്യം ചെയ്തിട്ട് ആ ഗുരുമുഖത്ത് നിന്ന് നമ്മൾ പഠിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ യൗവനത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യണം, ചാരിറ്റി. അതുപോലെ ധനസഹായങ്ങൾ കൊടുക്കണം ബ്രാഹ്മണർക്കൊക്കെ. അങ്ങനത്തെ കുറെ ഡ്യൂട്ടികൾ ഉണ്ട് നമ്മൾക്ക്. അതുപോലെ ഓരോ ഇതിലും, പിന്നെ വാനപ്രസ്ഥത്തിലോ നമ്മൾ കാട്ടിൽ പോയി തപസ് ചെയ്യണം അല്ലെ? അത്രയും മൃഗങ്ങളുള്ള കാട്ടിൽ പോയി സെക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട്, അതായത് ആരും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട്, ശാന്തമായ ഒരു സ്ഥലത്ത് പോയിട്ട് ഇരുന്ന് നമ്മൾ തപസ് ചെയ്യണം. അപ്പൊ ഇതിനൊക്കെ പകരമായിട്ട് നമ്മൾക്ക് കലിയുഗത്തിൽ എന്താണ് തന്നിട്ടുള്ളത്? ഹരേകൃഷ്ണ മഹാമന്ത്രം. അപ്പൊ ഇതൊന്നും വേണ്ട, നിങ്ങൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഈ 4 ആശ്രമങ്ങളിലും നിങ്ങൾ ഈ പണികളൊന്നും ചെയ്തിട്ടില്ല, ഹരേകൃഷ്ണ മന്ത്രം മാത്രമാണ് ജയിപ്പിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ കൂടി ഭഗവാൻ നമ്മളെ കൊണ്ടുപോകും, ഭഗവാൻ നമ്മളെ വിളിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, നിലീലകൾ എന്നിവയെക്കുറിച്ചെല്ലാം ഉള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അപ്പൊ എന്താണ്, ഇനി ഒരു ഭക്തന്റെ സഹവാസം കിട്ടുമ്പോൾ, നമ്മൾ പറഞ്ഞ പോലെ നാരദന്റെ ഇന്നലെ മൃഗാരിയുടെ കഥ. അപ്പൊ മൃഗാരി എന്തായത്, ഒരു പൂർണ്ണ ഇത്രയും എന്താണ് മൃഗങ്ങളെയെല്ലാം പകുതി കൊന്നിട്ടിരുന്ന ഒരു മൃഗാരി വന്നിട്ട് എന്തായി, മന്ത്രം ജപിച്ചിട്ട് എന്തായി മാറി? അതീവ ഭക്തനായിട്ട് മാറിയില്ലേ? അപ്പൊ ഒരു ഭക്തന്റെ സഹവാസം, ഇപ്പൊ നമ്മളൊരു ഭക്തന്റെ സഹവാസത്തിലാണ് ഇരിക്കുന്നത്, ഭക്തന്റെ സഹവാസത്തിലാണ് ഇരിക്കുന്നത്. എല്ലാവരും ഭഗവത്ഗീത കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ നമ്മൾ ഭക്തരുടെ സഹവാസത്തിൽ ഇരുന്ന ഭഗവാന്റെ ആ ലീലകളും ഗുണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ, ഭഗവാന്റെ കഥകൾ കേട്ടിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞിട്ട് ചീത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ആഗ്രഹങ്ങൾ മാറും, നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ കുറയും. അപ്പൊ എന്തുണ്ടാവും, ഭഗവാൻ എന്താണ്, മനസ്സിന്റെ ഉള്ളിലെ തെറ്റിദ്ധാരണകൾ മാറും. എന്താണ് നമ്മുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. എന്താണ്, നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. അതായതാണ് ഭഗവാന്റെ ധാമാണ് അല്ലെ? അവിടേക്ക് നമുക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾക്ക് വരാൻ തുടങ്ങും. അപ്പൊ എന്തുണ്ടാവും, അപ്പൊ നമ്മൾക്ക് ഇത് പഠിക്കാനായിട്ട്, ഭഗവത്ഗീത പഠിക്കാനും ഭാഗവതം പഠിക്കാനും ഒക്കെ നമ്മുടെ മനസ്സ് ഉറയ്ക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നമ്മൾ ജപിക്കണം എന്ന് പറയുന്നത്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. കാരണം ഇതിലെ ഓരോ ശ്ലോകത്തിലും എന്താണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യൂ, എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഭഗവാന്റെ ഒരു പ്രേമലേഖനാണ് നമ്മൾക്കുള്ളത്. എന്റെ അടുത്തേക്ക് വരൂ, എന്റെ അടുത്തേക്ക് വരൂ. ഇഷ്ടമുള്ള ആൾക്കാരില്ലേ നമ്മൾ അടുത്തേക്ക് വിളിക്കുള്ളൂ. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ ഇതിൽ വന്നിട്ട് എന്താണ്, നമ്മൾ ശ്രവണം, കീർത്തനം, അങ്ങനെ പറഞ്ഞ നവവിധ ഭക്തി പറഞ്ഞു അല്ലെ? അതിന്റെ അവസാനത്തെയാണ് ഭാവ സ്റ്റേജ്. ഞാൻ പറഞ്ഞു എക്സ്റ്റസി വരും, ഭഗവാനെ കുറിച്ച് എപ്പോഴും ആലോചിക്കും പോലെ കണ്ണീന്ന് വെള്ളം വരും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് ഈ പ്രേമ സ്റ്റേജ് എന്ന് പറയുന്നത്. പ്രേമം എന്ന് പറയുന്നത് ഭഗവാൻ നമ്മുടെ കൂടെയുള്ള എപ്പോഴും ഉണ്ടാവുന്ന ഒരു അനുഭവം. അപ്പൊ നമ്മൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. എപ്പോഴും നമ്മുടെ ഭഗവാൻ കൂടെയുള്ള മാതിരി നമ്മളെ ഒരു അനുഭവം വരുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ആ ഒരു സന്തോഷം. അപ്പൊ അങ്ങനെ അത് എവിടെയാണ് നമ്മൾക്ക് കിട്ടുക? ഗോലോക വൃന്ദാവനത്തില്. അപ്പൊ ആ ഗോലോക വൃന്ദാവനത്തിലേക്കാണ് ഭഗവാൻ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത്. അവിടെയാണ് നമ്മൾക്ക് ശാശ്വതമായ ആനന്ദം ഉള്ളത്. അവിടെ യശോദാമ്മയുടെ ഭാവത്തില് കാണുന്ന ഒരാൾക്ക് എന്താണ്, ആ യശോദാമ്മയുടെ ഒരു രൂപം കിട്ടും. യശോദാമ്മ ആവുന്നല്ല പറയുന്നത്, ആ മാതൃ ബാത്സ്യത്തിൽ കൂടെ ഭഗവാനെ സേവിക്കാനുള്ള അവസരം കിട്ടും. അതുപോലെ ഗോപികാ ഭാവത്തിലാണെങ്കിൽ ഗോപികമാരുടെ ഒരു രൂപം നമ്മൾക്ക് തരും. ഇതൊക്കെയാണ് ഭഗവാൻ നമ്മൾക്ക് പ്രോമിസ് ചെയ്യാണ്. അപ്പൊ ഇത് ഭഗവാന്റെ പ്രോമിസ് ആണ് അല്ലെ? അതിൽ ഒരിക്കലും തെറ്റ് വരില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അധ്യായം അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇത് ഇനി ഗോപിചന്ദ്രനെ കുറിച്ചാണ് പറയുന്നത്. ഗോപിചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ഇസ്കോണിൽ ഇപ്പൊ നമ്മുടെ ടീച്ചർമാരൊക്കെ കാണുമ്പോൾ, നിങ്ങൾ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ എല്ലാവരും തിലകം തൊട്ടിട്ടുണ്ടാവും. ആ തിലകത്തിന്റെ മണ്ണാണ് ഈ ഗോപിചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ, എന്തിനാണ് ഈ തിലകം തൊടുന്നത് എന്നാണ് പറയുന്നത്. ഇത് ധരിച്ചാൽ എന്ത് ഉണ്ടാവില്ല? ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ ബാധിക്കില്ല. അതുപോലെ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവും. പിന്നെ അതായത് കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ അല്ലേ? അതുപോലെ ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം, ഗംഗാനദിയിൽ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ പാപങ്ങളൊക്കെ പോകുന്നല്ലേ പറയുക. അതുപോലെ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലമാണ് ഇത്രേ.
അപ്പൊ എത്ര എളുപ്പമാണ് അല്ലേ? ഗോപിചന്ദനം ധരിക്കുന്ന ഒരാളുടെ അടുത്ത് യമരാജൻ വരില്ല. അപ്പൊ യമരാജൻ വരില്ല, വിഷ്ണുദൂതന് മാത്രമാണ് നമ്മുടെ അടുത്ത് വരിക. അപ്പൊ യമരാജൻ അന്ന് അജാമിളന്റെ ദൂതന്മാരോട് പറഞ്ഞതാണ്, ഈ തിലകം ധരിച്ച ആൾക്കാര്, വൈഷ്ണവ തിലകം ലഭിച്ച് വരച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഒരിക്കലും നീ പോവരുത്. അതുപോലെ ഖണ്ഡിമാല, തുളസിമാലയുള്ള ആൾക്കാരുടെ അടുത്തും പോവരുത്. കാരണം അവരൊക്കെ വൈഷ്ണവ ഭക്തന്മാരാണ്. അവര് ഭഗവാന്റെ അടുത്തേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് അവരുടെ അടുത്തേക്കൊന്നും പോകരുതെന്ന് യമദൂതനോട് പറയുന്നുണ്ട്. അപ്പൊ പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്? നമ്മള് വെറുതെ അത് ധരിച്ചുകൊണ്ട് നാമം ചെല്ലാണ്ട് വെറുതെ ഭഗവാന്റെ ഭക്തി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കാര്യമില്ല. പക്ഷെ ഇത് ധരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാന്റെ ഭക്തി, ആ ഉള്ളില് ആ ബോധം നമ്മൾക്ക് തരും, ആ കാരുണ്യം ഭഗവാൻ തരും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഗോപീചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് നമ്മൾക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ഈ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്? എങ്ങനെ ഭഗവാന്റെ ധാമത്തിൽ പോവാം? അപ്പൊ അവ നിരന്തരമായിട്ട് വേറെ ചിന്തകളില്ലാതെ അനന്യ ഭക്തിയെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ സ്മരിക്കണം. ആ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാൽ മാത്രമാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമം നമ്മൾ ഇന്നേ തുടങ്ങണം. കാരണം എന്താണ്? നമ്മൾ എന്നാണ് മരിക്കാൻ പോവുക എന്നുള്ളത് നമ്മളുടെ അടുത്തേക്ക് ഈ ദൂതന്മാർ എപ്പോഴാ വരാൻ നമ്മൾക്ക് പറയാൻ പറ്റില്ല അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾക്കും ഇന്ന് മുതലേ